പ്രൈസ് ദി ലോർഡ്. മോർണിംഗ് മന്നയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. అందరికీ ప్రైజ్ ది లార్డ్. మార్నింగ్ మన్నలోకి తిరిగి మిమ్మల్ని అందరినీ స్వాగతం చేస్తున్నాము. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാൻ പറഞ്ഞ വേദഭാഗം ഇതാണ്. ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ మీ అందరితో చెప్పమని చెప్పిన ఒక వాక్య భాగం ఏంటంటే 2 కొరింథీయులకు ലേഖനം 3-ാം അധ്യായം അതിന്റെ 17-ാം വാക്യം. 2 కొరింథీయులకు రాసిన పత్రిక 3వ అధ్యాయము 16వ వచనము. അവിടെ ഇങ്ങനെ കാണുന്നു, കർത്താവ് ആത്മാവാകുന്നു, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. దేవుడు ఆత్మయున్నాడు, ఆత్మ ఎక్కడైతే ఉండునో అక్కడ స్వాతంత్ర్యం ఉన్నది. ആമേൻ. കർത്താവിന്റെ ആത്മാവ് ഉള്ളിടത്ത് ബന്ധനങ്ങളല്ല, രോഗങ്ങളല്ല, അവിടെ വലിയ സ്വാതന്ത്ര്യമുണ്ട്. దేవుని యొక్క ఆత్మ ఎక్కడైతే ఉండునో అక్కడ స్వాతంత్ర్యం అనేది ఉంటుంది. 1 కొరింథీయులకు ലേഖനം 3-ാം അധ്യായം അതിന്റെ 16-ാം వాక్యం വായിക്കുമ്പോൾ 1 కొరింథీయులకు రాసిన పత్రిక 3వ అధ్యాయము 16వ వచనం చదివినట్టయితే അവിടെ കാണാൻ കഴിയുന്നുണ്ട്, യു ആർ ദ ടെമ്പിൾ ഓഫ് ഗോഡ്. మీరు దేవుని ఆలయమై ఉన్నారు, നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ട്. దేవుని ఆత్మ మీలో నివసిస్తున్నది. പുസ്തകം പറയുന്നു, ആ കർത്താവിന്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമാണ്. వాక్యం సెలవిస్తుంది, ఆ ఆత్మ ఎక్కడైతే నివసిస్తుందో అక్కడ స్వాతంత్ర్యం ఉంటుంది అని. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് കൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ ഉള്ളിൽ സ്വാതന്ത്ര്യത്തിന്റെ ആത്മാവുണ്ടെന്ന് സത്യം തിരിച്ചറിയുക. ఈ యొక్క ఉదయకాల సమయంలో మీలో స్వాతంత్రము యొక్క ఆత్మ ఉందని మీరు అందరూ తెలుసుకోండి. ആമേൻ. പ്രൈസ് ദി ലോർഡ്. നിങ്ങൾ ബന്ധനങ്ങൾക്കകത്ത് കിടക്കേണ്ടവരല്ല. మీరు రోగం యొక్క బంధనాలలో ఉండాల్సిన వ్యక్తులు కాదు. നിങ്ങളുടെ ശരീരം രോഗത്തിന്റെ ആലയമായിരിക്കേണ്ട ഇടമല്ല. మీ యొక్క శరీరము ఈ రోగం చేత బాధపడడానికి మీరు పిలువబడిన వ్యక్తులు కాదు. നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാണ്. మీ యొక్క శరీరము పరిశుద్ధాత్మ యొక్క ఆలయమైనది. വേദപുസ്തകം പറയുന്നു, ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ടെന്ന്. వాక్యం సెలవిస్తుంది, ఎక్కడైతే పరిశుద్ధాత్మ ఉంటాడో అక్కడ స్వాతంత్ర్యం ఉంటుంది అని. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ സ്വാതന്ത്ര്യം അനുഭവിക്കണം എന്നുള്ളതാണ്. అలా అయితే ఈ రోజు మీరు ఆ స్వాతంత్ర్యాన్ని అనుభవించాలి. നിങ്ങളുടെ ശരീരങ്ങളിൽ ഏതെങ്കിലും ബന്ധനങ്ങൾക്കകത്തോ രോഗബന്ധനങ്ങൾക്കകത്തോ നിങ്ങൾ ആയിരിക്കുന്നെങ്കിൽ ഇന്ന് പൽക്കാലം ഈ വചനത്തെ നിങ്ങൾ പ്രഖ്യാപിക്കുവാൻ തയ്യാറാകണം. ആദ്യം നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ ബോധ്യം ഉണ്ടാകണം, എന്റെ ആലയം, എന്റെ ശരീരം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. അത് ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ടെന്നുള്ള വലിയ ബോധ്യം ఈ పగలు నిన్ను ఉల్లి కయరట. ఈ రోజు మీరు రోగంలో చేత బాధపడుతున్నారా? అలా అయితే ఒక గొప్ప జ్ఞానము బోధన మీ లోపట ఏమని ఉండాలంటే, నా లోపట పరిశుద్ధాత్మ నివసిస్తున్నాడు, నేను పరిశుద్ధాత్మ ఆలయమై ఉన్నాను కాబట్టి నా లోపట గొప్ప స్వాతంత్ర్యం ఉంటుందని మీరు తెలుసుకోండి. നിങ്ങൾ രോഗങ്ങളെ കണ്ടിട്ട് അതിനോട് കോംപ്രമൈസ് ചെയ്ത് റിജക്ട് ചെയ്തിട്ട് ഇന്ന് പകൽക്കാലം പറയുക, എന്റെ ശരീരം പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാണ്, ആത്മാവിനടുത്ത് സ്വാതന്ത്ര്യമുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു, അതുകൊണ്ട് എന്റെ ശരീരത്തിൽ രോഗങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് പറയുവാൻ, ഉറപ്പിക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. మీరు రోగం వచ్చినప్పుడు అక్కడ ఆ రోగంతో మీరు కాంప్రమైజ్ కావద్దు. అక్కడ మీరు, నేను నాలో పరిశుద్ధాత్మ నివసిస్తున్నాడు కాబట్టి, ఎక్కడైతే పరిశుద్ధాత్మ నివసిస్తాడో అక్కడ స్వాతంత్ర్యం ఉంటుంది కాబట్టి ఆ యొక్క స్వాతంత్ర్యంని నేను స్వీకరిస్తున్నాను అని అందరూ ప్రకటించాలి. നിങ്ങൾ ഭയത്തിനകത്തിരിക്കേണ്ട വ്യക്തി ജീവിതങ്ങളല്ല. మీరందరూ భయంలో నివసించాల్సిన వ్యక్తులు కాదు. എന്തുകൊണ്ടെന്നാൽ വേദപുസ്തകം പറയുന്നു, ఎందుకంటే వాక్యం సెలవిస్తుంది, 2 തിമോത്തി 1:7 ഇങ്ങനെ കാണുന്നു, 2 తిమోతి 1వ అధ్యాయం 7వ వచనం చూస్తే, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് എപ്രകാരമുള്ള ആത്മാവാണെന്ന് പറയുന്നു. మీలో ఉన్న ఆత్మ ఎలాంటి ఆత్మ అని వాక్యం അത് సెలవిస్తుంది. ധീരത്വത്തിന്റെ ആത്മാവ് അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നതെന്ന് വേദപുസ്തകം പഠിപ്പിക്കുകയാണ്. దేవుడు మనకు శక్తియు ప్రేమయు ఇంద్రియ నిగ్రహము గల ఆత్మని ఇచ్చిన గాని పెరికితనము గల ఆత్మని ఇయ్యలేదు. ധീരത്വത്തിന്റെ ആത്മാവല്ല, పెరికితనం కలిగిన ఆత్మ కాదు. അപ്പൊ ഇന്ന് പൽക്കാലം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ഈ ആത്മാവ് അതൊരു ഭയത്തിന്റെ ആത്മാവല്ല. ఈ రోజు మీరు తెలుసుకోండి, మీ లోపల నివసిస్తున్న ఆత్మ భయం కలిగిన ఆత్మ కాదు. നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവ് എപ്രകാരമുള്ളതും ഒരു വ്യക്തത ഇന്ന് പൽക്കാലം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. మీలో ఏ ఆత్మ నివసిస్తుంది అనే ఒక జ్ఞానము బోధన మీరందరూ, അത് സ്വാതന്ത്ര്യത്തിന്റെ ആത്മാവാണെന്നുള്ള ബോധ്യം ഉണ്ടാകട്ടെ. అది స్వతంత్రంతో కూడిన ఆత్మ అని తెలుసుకోండి. അതുകൊണ്ട് അതുള്ളത് കൊണ്ട് എന്റെ ജീവിതത്തിൽ ഞാൻ സ്വാതന്ത്ര്യം അനുഭവിക്കുമെന്ന് പൽക്കാലം ഉറക്കുക. అది ఉంది కాబట్టి, ఆ స్వతంత్రం కలిగిన ఆత్మ నాలో ఉంది కాబట్టి ఆ స్వతంత్రత, ఆ విడుదల నేను అనుభవిస్తున్నాను. ബന്ധനമല്ല, രോഗങ്ങളല്ല ഞാൻ അനുഭവിക്കുന്നത്, സ്വാതന്ത്ര്യം അനുഭവിക്കുമെന്ന് പറയുക. బంధనాలు, కట్లు, రోగాలు కాదు నేను అనుభవించాల్సింది, గొప్ప స్వాతంత్రత, గొప్ప విడుదల నేను అనుభవించాలని చెప్పండి. ഇന്ന് പൽക്കാലം മുതൽ നിങ്ങൾ പ്രഖ്യാപിക്കുവാൻ തയ്യാറാകുക. ఈ రోజు నుంచి మీరు ప్రకటించడానికి ആ సిద్ధపడండి. ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. ఆ యొక్క నమ్మకము మీలో ആ ఉండాలి. ഉറപ്പിൽ നിന്നുകൊണ്ട് നിങ്ങൾ സംസാരിക്കുക. ఆ యొక్క ధైర్యం చేత మీరు మాట్లాడండి. സ്വർഗ്ഗം അത്ഭുതങ്ങൾ ചെയ്യും.
పరలోకం అద్భుతాలు చేస్తారు. പ്രാർത്ഥിക്കാം. ప్రార్థన చేసుకుందాం. പിതാവ്, ഞങ്ങൾ നന്ദി പറയുന്നു. దేవా వందనాలు చెల్లించు. അങ്ങനെ ഇന്ന് പകൽ പരിശുദ്ധാത്മ സംസാരിച്ചതിന് നന്ദി. దేవా ఈ రోజు మనతో మాట్లాడినందుకు ഞങ്ങളുടെ వందనాలు. ആത്മാവിടുത്തെ സ്വാതന്ത്ര്യമുണ്ടല്ലോ. దేవా నీ ఆత్మ ఎక్కడైతే ఉంటుందో అక్కడ കർത്താവേ, స్వాతంత్ర్యం ఉంది. ഈ പകൽ ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന എല്ലാവരുടെ മേലും ആ വചനത്തിന്റെ శక్తి വെളിപ്പെട്ട് വരട്ടെ. దేవా మా యొక్క స్వరం విన్న వాళ్ళందరి మీదకి ఆ యొక్క స్వాతంత్రం దిగి വലിയ അത്ഭുതങ്ങൾ സംഭവിക്കണം. గొప్ప అద్భుతాలు జరిగించు. വലിയ ദൈവപ്രവൃത്തികൾ നടക്കണം. గొప్ప దేవుని ప్రవర్తనలు జరిగించు. കർത്താവ് അങ്ങനെ ചെയ്തുകൊണ്ട് ഞങ്ങൾ നന്ദി പറയുന്നു. దేవా మీరు ఆ విధంగా చేస్తున్నందుకు వందనాలు. യേശുവിന്റെ നാമത്തിൽ തന്നെ. యేసు నామములో అడుగుతున్నాం. അതെ പ്രിയമുള്ളവരെ, అదే ప్రియ దేవుని బిడ్డలారా, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് దేవుని యొక్క ఆత్మ ఉన్న దగ్గర സ്വാതന്ത്ര്യം. స్వాతంత్ర్యం ఉంటుంది. നിങ്ങളുടെ ഉള്ളിൽ അത് വസിക്കും. మీ లోపట అది నివసిస్తుంది. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ നിങ്ങൾ വിളിക്കപ്പെട്ടവരാണ്. അത് അനുഭവിക്കാൻ നിങ്ങൾ തയ്യാറാകുക, അതിനെ പ്രഖ്യാപിക്കുക. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യും. ఆ దేవుని యొక్క స్వాతంత్ర్యము మీరు అనుభవించడానికి పిలువబడిన వ్యక్తులు కాబట్టి మీరందరూ ఆ యొక్క గొప్ప స్వతంత్రత మీరు ఈ రోజు స్వీకరించండి. God bless you. దేవుడు మిమ్మల్ని దీవించును గాక.